എല്ലാവർക്കും അറിയാലോ, ഒരു പുതിയൊരു വർഷം ആരംഭിച്ചിരിക്കുകയാണ്. ഞങ്ങൾ അറിഞ്ഞില്ല. നമ്മളുടെ ഓരോ അധ്യാപകരും നമ്മളുടെ വിദ്യാർത്ഥിനികൾക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്തേണ്ടതാണ്. ഞാൻ നിങ്ങളുടെ മേരി ടീച്ചർ. മേരിക്കൊരു കുഞ്ഞാടുണ്ടോ? നമ്മളെ പേര് ജമീല. നമ്മളാണ് ഇന്ന് മുതൽ നിങ്ങളുടെ PT ടീച്ചർ. PT ടീച്ചർ എന്നാൽ പരീക്ഷയ്ക്ക് തോറ്റ ടീച്ചർ എന്നാണോ? മിസ്റ്റർ ജയൻ ഇവിടെ കൊണ്ട് മാത്രം ഞാൻ വരാം. അല്ലെങ്കിൽ ഈ കോളേജിൽ നിന്ന് താങ്കളെ പുറത്താക്കേണ്ടി വരും. മുട്ടുകുത്തി നിൽക്കും. മുട്ടുകുത്തി നിൽക്കാൻ ഇതെന്താ? മുട്ടുകുത്തി സെന്റ് തെരേസ പള്ളിയാണോ? മുട്ടുകുത്തി നിൽക്കും. ക്ലാസ് 2 ദിവസമേ ഉള്ളൂ. ഒരു ദിവസം നിന്റെ വിക്കൽ തന്നെ കൊണ്ടുപോകും.